ശാരദക്കുട്ടി എന്ന എഴുത്തുകാരിയെ ആർക്കാനറിയില്ലാത്തത്? എസ് ശാരദക്കുട്ടിയുടെ എഴുത്തുകളെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും ഈ കഴിഞ്ഞ ദിനങ്ങളിലൊന്നിൽ മുംബൈയിലെ നിരുൾ ബോംബെ കേരളീയ സമാജത്തിൻ്റെ പ്രതിമാസ സാഹിത്യ ചർച്ചാവേദിയായ അക്ഷരസന്ധ്യ ഒരു വേദി സംഘടിപ്പിച്ചിരുന്നു. ചർച്ച KVS നെല്ലുമായി മോഡറേറ്ററായ ഒരു ചടങ്ങായിരുന്നു. അതിനകത്ത് അവരുടെ എഴുത്തുകളെക്കുറിച്ച്, അതുപോലെ തന്നെ എഴുത്തുകാരി അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുക, അങ്ങനെ ഒരു പരിപാടി. അപ്പോൾ കുടുംബം എന്നതിലെ ജനാധിപത്യ വിരുദ്ധതയെ തകർക്കുകയും മനുഷ്യപക്ഷമാക്കുവാനുമാണ് തൻ്റെ ശ്രമങ്ങളെന്ന് ശാരദക്കുട്ടി തൻ്റെ എഴുത്തിനെയും നിലപാടുകളെയും കുറിച്ച് വിശദീകരിക്കുന്നുണ്ടായി. ഇന്ന് വേറൊരു നല്ലൊരു നിരീക്ഷണം അതിൽ, സദാചാരവൽക്കരണം എന്ന ഒറ്റ അതിർവർപ്പ് കൊണ്ട് പെൺലോകത്തെ ഇരുട്ടിലേക്ക് തള്ളിയിടുന്ന പ്രവണതയെ വളരെ നിശിതമായി തന്നെ ശാരദക്കുട്ടി വിശദീകരിച്ചത്. മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും അധികം വൈകാരിക വന്ധ്യത ബാധിക്കുന്ന വിഷയമാണ് സദാചാരവൽക്കരണം. അത്ര കറക്റ്റല്ലേ? സദാചാരം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനകത്ത് വൈകാരികതയൊന്നുമില്ല. നമ്മളെല്ലാം അങ്ങ് സദാചാരത്തിൻ്റെ, വാട്ട് ഈസ് ദി സദാചാരം ഈസ് ദ നെക്സ്റ്റ് തിങ്. പക്ഷെ നമ്മളെല്ലാവരും കണ്ണുപിടിച്ച് സദാചാരത്തിൻ്റെ അപ്പോസ്തലന്മാരാകാൻ തുടങ്ങും. ഈ സംഭവത്തെക്കുറിച്ച് മുൻപും ശാരദക്കുട്ടി ഉറച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ഒന്ന് വായിക്കാം ശാരദക്കുട്ടിയുടെ ഒരു അഭിമുഖത്തിൽ നിന്നാണ്. സർഗാത്മക പ്രവർത്തികളിൽ ഏർപ്പെടുന്ന തുടക്ക കാലഘട്ടങ്ങളിൽ ഏത് സ്ത്രീക്കും പലവിധ ആരോപണങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ഏത് രംഗത്തും തെളിഞ്ഞു വരുന്ന സ്ത്രീ മോശം, ഇൻവെർട്ടഡ് കോമയിലാണ്, മോശം സ്ത്രീയാണെന്നും ആണുങ്ങളുടെ ഔദാര്യത്തിലാണ് അവർ തെളിയുന്നതെന്നും ആരോപിച്ച് കേൾക്കാറുണ്ട്. പല എഴുത്തുകാരികളും പെട്ടെന്ന് രംഗത്ത് നിന്ന് അപ്രത്യക്ഷരാവുകയും പിന്നീട് ഒരിക്കലും വെളിച്ചപ്പെടാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപവാദം ഭയന്ന് ഒളിച്ചിരുന്നിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ചിലർ മാത്രം തങ്ങളുടെ മേൽ വന്ന് വീഴുന്ന ഈ കല്ലുകൾക്ക് മുകളിലേക്ക് അങ്ങ് കയറി നിൽക്കും. അങ്ങനെ ഏറുവാങ്ങി കല്ലുകൾക്ക് എത്താൻ പറ്റാത്തത്ര ഉയരത്തിലേക്ക് പോകും. വ്യവസ്ഥാപിത മുറകളെ എതിർക്കുന്ന സ്ത്രീകൾക്കാണ് കൂടുതലായി ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നത്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? അതും ശാരദക്കുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരേ സമയം ലൈംഗികതയിൽ ഭ്രമിച്ചു പോവുകയും എന്നാൽ ലൈംഗികതയെ ഭയക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് ഇത്തരം വൈകല്യങ്ങൾ കാണുക. നിർഭാഗ്യവശാൽ നമ്മുടേത് അത്തരം ഒരു നെറികെട്ട കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന സമൂഹമാണ്. ലൈംഗികമായ ആരോപണങ്ങൾ അവരുടെ അപമാനവും ഉണ്ടാക്കേണ്ടതില്ല എന്ന തിരിച്ചറിവിലേക്ക് വളർന്നവരെ ഇത്തരം ആരോപണങ്ങൾ ഇന്നത്തെ അവസ്ഥയിൽ ബാധിക്കേണ്ട കാര്യമില്ല. പറയാനുള്ളത് ഏറ്റവും ശക്തമായും സത്യസന്ധമായും പറയുക. അതിനുവേണ്ടി ഭാഷയുടെ വിനിമയശേഷിയും പ്രഹരശേഷിയും പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒന്നുകൂടെ വായിക്കുക. അതിനുവേണ്ടി ഏത് പറയാനുള്ളത് ഏറ്റവും ശക്തമായും സത്യസന്ധമായും വീണ്ടും പറയുക. അതിനുവേണ്ടി ഭാഷയുടെ വിനിമയശേഷിയും പ്രഹരശേഷിയും പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഒരെഴുത്തുകാരിക്ക് നിരന്തരം ചെയ്യാവുന്ന കാര്യം എന്നവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഈ ഭാഷയുടെ കാര്യം തന്നെ മറ്റൊരവസരത്തിൽ ശാരദക്കുട്ടി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഷാ പ്രയോഗത്തിൽ തന്നെ ഉണ്ടാവുന്ന നമ്മുടെ, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഭാഷാ പ്രയോഗം കൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണ് ഒരു സമൂഹത്തെ വളരെ മാറ്റിമറിക്കുന്നതെന്ന്. മുൻപൊരിക്കലും നമ്മൾ പറഞ്ഞിരുന്നു, എന്തെങ്കിലും ഒരു ഈവൻ ഒരു ദേഹത്ത് കൈവച്ചാൽ അയ്യോ നിൻ്റെ മാനം പോയല്ലോ, അയ്യോ മോളെ നീ നശിച്ചു പോയല്ലോ മുതലായ ഡയലോഗുകളെ കുറിച്ച്, അതൊക്കെ വെറും മൈന്യൂട്ട് കാര്യങ്ങളാണ്. നമ്മൾ വളരെ സൂക്ഷ്മമായി തന്നെ, അതായത് മറ്റൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, വ്യവഹാര ഭാഷയെ എങ്ങനെയാണ് ഇങ്ങനെ മേലാളനും കീഴാളനുമായിട്ട് സ്ത്രീ സമൂഹത്തെ വളരെ മാറ്റി നിർത്തുകയും ചെയ്യുന്നത്. അത് ഭാഷകളിലെ വ്യവഹാരങ്ങൾ തമ്മിലും വാക്കുകളെ അർത്ഥോൽപാദനത്തിന് സജ്ജമാക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള സംവാദങ്ങളാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ചരിത്ര കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ പോലും അറിയാതെ ഫെമിനിസ്റ്റ് ചിന്തകൾ എന്ന് പറഞ്ഞാൽ എന്തോ വേണ്ടാത്ത കാര്യമാണെന്ന് തന്നെ ഒരു സമൂഹം ചിന്തിക്കുന്നത്. അതായത് പുരുഷ സമൂഹം മാത്രമല്ല, ആണാധിപത്യ ചിന്തകൾ മനസ്സിൽ വെച്ചു പുലർത്തുന്ന സ്ത്രീകൾക്ക് പോലും എന്താണ് സ്വാതന്ത്ര്യം, എന്തിനാണ് സ്വാതന്ത്ര്യം എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവിടെയാണ് ഉന്നയിക്കപ്പെടുന്നത്. നമ്മൾ നമ്മുടെ വ്യത്യസ്തതയിലേക്ക്, നമ്മൾ കൂടുതൽ ആഴത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ എന്താ ഈ പറയുന്നത് എന്ന് വളരെ അന്തം വിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മളെല്ലാവരും കാണാറുണ്ട്. അതേക്കുറിച്ചും കൂടിയാണ്.
അതേക്കുറിച്ച് ശാരദക്കുട്ടി മറ്റൊരു അവസരത്തിൽ ഇതാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പെണ്ണെന്ന നിലയിൽ സ്വന്തം നറേറ്റീവ് സംസ്കരിച്ചെടുക്കാൻ പ്രാപ്തയാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ അത് വായനയിൽ നിന്ന് തന്നെയാണ്. പുരുഷൻ്റേതുപോലെ വിശാലവും സമ്പന്നവും ശക്തമായ ലോകങ്ങൾ പെണ്ണിനും സാധ്യമാണെന്ന് നാം കാണിച്ചു കൊടുക്കേണ്ടതുണ്ടല്ലോ. അതിന് നാം ഉചിതമായി സജ്ജമാകേണ്ടതുണ്ട്. അതിനായി പുരോഗമന ആശയങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ വ്യത്യസ്തതയിലേക്ക് നാം കൂടുതൽ ആഴങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. എല്ലാറ്റിനുമുപരി നമ്മുടെ മഹാസ്വാതന്ത്ര്യത്തിലാണ് നാം ഊന്നേണ്ടത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു സത്യം കൈവരിക്കാൻ വരുന്ന ഒരു സ്ത്രീ ആകുമ്പോഴേക്കാണ് പലർക്കും അത് മനസ്സിലാകാത്തത്. ഇതുകൊണ്ടാണ് ആർജവമുള്ള സ്ത്രീയെ മനസ്സിലാക്കാൻ പറ്റാത്തത്. വെറും നിഴലായി പോയയാൾക്ക് എങ്ങനെയാണ് ആത്മാവുള്ള ആർജവമുള്ള ഒരു വ്യക്തിയെ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റുക? അതിൽ തന്നെ ഇവര് സ്വന്തമായി നേരിട്ടിരുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു. ശാരദക്കുട്ടി എന്നും ഇതിനൊന്നും അതീതയായിരുന്നു എന്ന് കരുതരുത്. അതായത് ആശാന്റെ നായകന്മാരെ പറ്റി ഒരിക്കലും എഴുതിയിരുന്നു ശാരദക്കുട്ടി. അതായത് ആശാന്റെ ഒരു നായകൻ പോലും ശരീരത്തിന്റെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പറയാണ്, വ്യക്തിപരമായി പോലും പലപ്പോഴും അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാകേണ്ടി വന്നിട്ട് അത് പ്രശ്നം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ കുറെ കല്ലേറുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ മാധവിക്കുട്ടിയെക്കുറിച്ച് ഈ അതിനെക്കുറിച്ച് ഞാൻ പറയാമേ. എഴുതിയിരിക്കുന്നത് എന്താണെന്ന്, അതായത് ഈ ആശാൻ്റെനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങളും ആക്ഷേപങ്ങളും കേൾക്കേണ്ടി വന്നു ഇതേക്കുറിച്ച്. ഈ ആലോചനയുടെ പേരിൽ എൻ്റെ ചോദ്യത്തിന് ഞാൻ കണ്ടെത്തിയ ഉത്തരങ്ങളുടെ പേരിൽ വ്യക്തിപരമായി എൻ്റെ കുടുംബജീവിതവും ചോദ്യം ചെയ്യപ്പെട്ടു. ഇത്തരമൊരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ശാരദക്കുട്ടിയെ വായിക്കുക, ശാരദക്കുട്ടിയെ അറിയുക, ശാരദക്കുട്ടിയുടെ വിചാരങ്ങളിലൂടെ സഞ്ചരിക്കുക എന്നതിൻ്റെ ഒരു മുൻപടിയായിട്ട് ആദ്യ മുഖവരിയായിട്ടൊന്ന് പറയട്ടെ, സ്വയം ഒന്ന് നോക്കൂ. അതിനകത്ത് ആൺ പെൺ വ്യത്യാസമില്ലാതെ യഥാർത്ഥത്തിലുള്ള നിങ്ങളെ, യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങൾക്ക് സ്വന്തമായി വേണ്ട എന്തെല്ലാമോ അടരുകളെ നിങ്ങൾ എപ്പോഴേലും തിരിച്ചറിയാറുണ്ടോ? തിരിച്ചറിയാൻ ശ്രമിക്കാറുണ്ടോ? അത് വേണം. അതും കൂടി ആയാലേ നമ്മൾ ശരിക്കുള്ളൊരു ആർജവമുള്ള വ്യക്തിയാവും. അതുണ്ടെങ്കിലേ നമുക്ക് മറ്റൊരാളുടെ ആർജവം തിരിച്ചറിയാൻ പറ്റൂ. ഇത്തരം ആർജവമുള്ള വ്യക്തികൾ ചേർന്നാലേ ആർജവമുള്ള ഒരു സമൂഹമുണ്ടാവും. ശുഭരാത്രി.